കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബ് ചാനലിൽ എങ്ങനെ ഫീച്ചേർഡ് ചാനൽ ആഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. നിങ്ങളുടെ കാണാൻ സാധിക്കും, ഞാൻ ഇവിടെ എന്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് ഫീച്ചേർഡ് ചാനൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇങ്ങനെ ഫീച്ചേർഡ് ചാനൽ ആഡ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം, ഇപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ചാനൽ ഉണ്ടെന്ന് വിചാരിക്കുക, യൂട്യൂബിൽ നിങ്ങൾക്ക് മറ്റൊരു ചാനൽ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ചാനലിനോട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതേപോലെയുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന മറ്റൊരു ചാനൽ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഈ കാണുന്ന ഈ ഭാഗത്ത് അവരുടെ ചാനലിന്റെ ലിങ്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഈ ഫീച്ചേർഡ് ചാനലിലൂടെ സബ്സ്ക്രൈബേഴ്സ് ലഭിക്കാൻ സാധ്യതയുണ്ട്, വ്യൂവേഴ്സ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ തന്നെ മറ്റേതെങ്കിലും ചാനൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീച്ചേർഡ് ചാനലിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ചാനൽ നിങ്ങൾക്ക് ഫീച്ചേർഡ് ചാനലിൽ ആഡ് ചെയ്യാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഞാൻ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഒരു ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽ ഫീച്ചേർഡ് ചാനൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ എന്റെ ചാനലിൽ വരുന്നത് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ കാണാൻ. അപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്ന ചാനലുകളും ഏകദേശം ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ചാനലുകൾ തന്നെ ആയിരിക്കണം. അതല്ല ഞാൻ ഇവിടെ ഒരു കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ചാനൽ ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആളുകൾ ഒരിക്കലും അതിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം എന്റെ ചാനലിൽ വരുന്നത് ടെക് വീഡിയോസ് കാണാനാണ്. അപ്പോൾ ഫീച്ചേർഡ് ചാനൽ ആഡ് ചെയ്യുമ്പോൾ ഒരേ കാറ്റഗറിയിലുള്ള ചാനലുകൾ തന്നെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഒരു ഫീച്ചേർഡ് ചാനൽ ആഡ് ചെയ്യുന്നതെന്ന്. ഇവിടെ നിങ്ങൾക്ക് ആഡ് ചാനൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ നിങ്ങൾക്ക് ചാനലിന്റെ പേര് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഏത് ചാനലാണോ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനൊരു പേര് നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. അതിനുശേഷം ആ ചാനലിന്റെ യു ആർ എൽ ഇവിടെ കൊടുക്കണം. അതിനുശേഷം ഇവിടെ ആഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാനൽ നിങ്ങളുടെ ഫീച്ചേർഡ് ചാനലിൽ ആഡ് ആകുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ എന്റെ തന്നെ ഒരു ചാനൽ ആഡ് ചെയ്തിരുന്നു, ടെക് മലയാളം എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ ആ ചാനൽ വീണ്ടും ഒന്നുകൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ആ ചാനൽ ഓപ്പൺ ആക്കി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിലായിട്ട് ചാനലിന്റെ യു ആർ എൽ ലഭിക്കും. ഇതാണ് യു ആർ എൽ. ഇത് നമ്മൾ കോപ്പി ചെയ്ത് ഇവിടെ ആയിട്ട് പേസ്റ്റ് ചെയ്യണം. അതിനുശേഷം ഇവിടെ ഞാൻ ഇതിന് ടൈറ്റിൽ ഒന്ന് ചേഞ്ച് ചെയ്യുകയാണ്, മൈ ചാനൽ എന്നാക്കുകയാണ്. അതിനുശേഷം ഇവിടെ ഒന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും, ആഡ് ചെയ്യാനുള്ള ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഞാൻ ടെക് മലയാളം എന്ന് പറയുന്ന ചാനൽ ഓൾറെഡി ആഡ് ചെയ്തിരുന്നത് കൊണ്ട് ഇവിടെ ഇത് ഓൾറെഡി ആഡഡ് ആണെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ വീണ്ടും ഇവിടെ ഒന്ന് ക്യാൻസൽ ചെയ്തിട്ട് ആഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. നോക്കുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടെക് മലയാളം ഇവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഡൺ എന്നുള്ള ഒരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൈ ചാനൽ എന്ന് പറയുന്ന പേരിൽ ഇവിടെ ഒരു ഫീച്ചേർഡ് ചാനൽ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കമന്റുകളിലൂടെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.